നീ പറയുന്ന പോലെ മാന്ത്രികപ്പെട്ടി തന്നെയാണോ? പണ്ട് ചെമ്പക്കര എന്ന നാട്ടിൽ അവിടുത്തെ ആളുകളെ കാണാതാവുന്ന ഒരു സംഭവം നടന്നിരുന്നു. ആ സമയത്താണ് ഇവളുടെ അമ്മ ശാന്തലക്ഷ്മി ഈ പെട്ടിയുമായി ആ നാട്ടിലെത്തുന്നത്. അങ്ങനെ അന്ന് എന്തൊക്കെയോ ദുർമന്ത്രവാദ പൂജയൊക്കെ ചെയ്ത് ഈ കാണാതെ പോയവരെയൊക്കെ അവൾ തിരിച്ചു കൊണ്ടുവന്നു. അത് ഈ പെട്ടിയുടെ ശക്തിയാണെന്നും ഇതൊരു മാന്ത്രിക പെട്ടിയാണെന്നുമാണ് അന്നുള്ളവരൊക്കെ വിശ്വസിച്ചിരുന്നത്. അങ്ങനെ അമ്മയുടെ മരണശേഷം മകൾക്ക് കിട്ടിയതാണ് ഈ പെട്ടി. നീ പറയുന്ന പോലെ വല്ല ശക്തിയുള്ള പെട്ടിയാണെങ്കിൽ സംഭവം റിസ്ക് ആണ്. അത്ര ഈസിയായി അത് അടിച്ചു മാറ്റാമെന്ന് എനിക്ക് തോന്നുന്നില്ല. റിസ്ക് ഉണ്ട്, പക്ഷേ ആ റിസ്കിനെ നമ്മൾ തരണം ചെയ്താൽ പിന്നെ ലൈഫ് സെറ്റായിരിക്കും. ഒരു പക്ഷേ ചോദിക്കുന്നതെല്ലാം ആ മാന്ത്രിക പെട്ടിക്ക് തരാൻ കഴിഞ്ഞാലോ? നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഭാവി കാലത്തിലുള്ള നമ്മുടെ ഓർമ്മകളിലല്ലേ?